ഗൈസ് എല്ലാവർക്കും നമസ്കാരം. ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വർക്ക്മാൻ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ് പ്ലസ് ITI ആണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡായി വീഡിയോയിലോട്ട് കിടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ കമൻസ്മെൻറ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 30 ജൂൺ 2022 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 15 ജൂലൈ 2022 പറഞ്ഞിട്ടുള്ളത്. അതായിട്ട് ടേബിൾ കോളം കാണാം. അവിടെ ഡീറ്റെയിൽഡായി കൊടുത്തിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് റിക്രൂട്ട്മെൻറ്റ് 2022. ഓർഗനൈസേഷൻ നെയിം കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ്. ജോബ് ടൈപ്പ് സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ CSL/PAN/RECT കോൺട്രാക്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റ് നെയിം വർക്ക്മാൻ ITI ആണ്. ടോട്ടൽ വാക്കൻസി 330 ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ഓൾ ഓവർ കേരളയാണ്. സാലറി പറഞ്ഞിട്ടുള്ളത് 23,300 മുതൽ 24,800 വരെയാണ്. അപ്ലൈ മോഡ് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സ്റ്റാർട്ട് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 30 ജൂൺ 2022. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 15 ജൂലൈ 2022 ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട് https.cochinshipyard.com ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വാക്കൻസികൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫാബ്രിക്കേഷൻ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഷീറ്റ് മെറ്റൽ വർക്കർ 56 ഒഴിവുകളുണ്ട്. വെൽഡർ 68 ഒഴിവുകളുണ്ട്. പിന്നെ ഔട്ട്ഫിറ്റ് അസിസ്റ്റൻ്റ് ഓൺ കോൺട്രാക്ട് ബേസിസ് ആണ്. ഫിറ്റർ 21 വേക്കൻസികൾ. മെക്കാനിക് ഡീസൽ 13 വേക്കൻസി. മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ 5 വേക്കൻസി. പ്ലംബർ 40. പെയിൻറ്റർ 14. ഇലക്ട്രീഷ്യൻ 28. ക്രെയിൻ ഓപ്പറേറ്റർ 19. ഇലക്ട്രോണിക് മെക്കാനിക് 23. ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് 24. ഷിപ്പ്രൈറ്റ് വുഡ് 13. മെക്കാനിസ്റ്റ് 2. എയർ കണ്ടീഷണർ 2. ഡ്രാഫ്റ്റ്മെൻ സിവിൽ 2. അങ്ങനെ ടോട്ടൽ 330 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 15 ജൂലൈ 2022 കൺസിഡർ ചെയ്യുമ്പോൾ 30 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഷീറ്റ് മെറ്റൽ വർക്കർ പറഞ്ഞിട്ടുള്ളത് SSLC പ്ലസ് ITI ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വെൽഡർ എന്ന പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ SSLC പ്ലസ് ITI ആണ്. സെയിം ട്രേഡിൽ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ള 3 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് സെയിം ഫീൽഡിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫിറ്റർ എന്ന പോസ്റ്റിലേക്ക് SSLC പ്ലസ് ITI സെയിം ട്രേഡിൽ തന്നെയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്ന മെക്കാനിക് ഡീസൽ എന്ന പോസ്റ്റിലേക്കാണ്. SSLC പ്ലസ് ITI ആണ്. സെയിം ട്രേഡിൽ പറഞ്ഞിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് മെക്കാനിക് മോട്ടോർ വെഹിക്കിളാണ്. SSLC പാസ്സാണ്. അതുപോലെ തന്നെ ITI സെയിം ഫീൽഡിൽ വേണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്ലംബർ എന്ന പോസ്റ്റിലേക്കാണ്. SSLC പ്ലസ് ITI ആണ് വേണ്ടത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പിന്നെ പെയിൻറ്റർ എന്ന പോസ്റ്റിലേക്ക് SSLC പാസ്സാണ്. അതുപോലെ തന്നെ ITI സെയിം ട്രേഡിൽ വേണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് SSLC പ്ലസ് ITI ആണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ക്രെയിൻ ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് SSLC പ്ലസ് ITI മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇലക്ട്രോണിക് മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് SSLC പ്ലസ് ITI തന്നെയാണ്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ്. ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്കിൽ SSLC പ്ലസ് ITI 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഷിപ്പ്രൈറ്റ് വുഡിൽ പറഞ്ഞിട്ടുള്ളത് SSLC പ്ലസ് ITI തന്നെ സെയിം ഫീൽഡിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പിന്നെ മെക്കാനിസ്റ്റ് SSLC പ്ലസ് ITI ആണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എയർ കണ്ടീഷൻ ടെക്നീഷ്യൻ SSLC പ്ലസ് ITI സെയിം ട്രേഡിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ SSLC പ്ലസ് ITI ആണ്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കാനുള്ള ഫീസ് വരുന്നത് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഡെബിറ്റ് കാർഡ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴിയോ UPI വഴിയൊക്കെ അടയ്ക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ SC വിഭാഗം ST വിഭാഗം അതുപോലെ തന്നെ PWD വിഭാഗം ഇവർക്കൊന്നും ഫീസില്ല, എക്സംഷൻ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡായ കാര്യങ്ങൾ നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽഡായ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.